Nå helgen nærmer seg, spør alle hva jeg gjør da. Jeg hitter kløden som om hverdag. ഹലോ ഗായ്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫയർ അലാറമാണ്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. PCB ഫയർ അലാറം എന്നാണ് ഇതിൻ്റെ പേര്. അത് എളുപ്പത്തിൽ തന്നെ നമ്മുടെ തംബ്ലൈനിലൊക്കെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഇതെന്തുവാ, പക്ഷെ ഇത് ഒരു ഫയർ അലാറമാണ്. നിങ്ങളുടെ വീടിൻ്റെ എവിടെയെങ്കിലും തീ പിടിച്ചാൽ അപ്പം തന്നെ നിങ്ങൾക്ക് എക്സെപ്ഷൻ നീട്ടി വെച്ചിട്ട് അറിയാൻ നോക്കും. അത് വലുതായിട്ട് ഉണ്ടാക്കാം, നിങ്ങൾക്ക് വലുതായിട്ട് ഉണ്ടാക്കണേ അതിൻ്റെ വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം, ഇതിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതിന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിടാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതിന് റിപ്ലൈ തരും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക, ഷെയർ ചെയ്യുക. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. പക്ഷെ നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെല്ലണം. നമ്മൾ ഉടനെ ഒരു ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളെല്ലാവരും നോക്കിയൊന്ന് ആശംസ കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തമിഴിനൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നും ഒക്കെ. നമുക്ക് ഇതൊരു ഫയർ അലാറമാണ്. ഇത് പക്ഷേ സിമ്പിൾ സിസ്റ്റമാണ്. നമ്മളെങ്ങനെ PCB ബോർഡ് ചെയ്യാവുന്നതാണ് നോക്കുന്നത്. അത് എളുപ്പത്തിൽ തന്നെ ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്തുവാ വേണ്ട. ഇത് PCB ബോർഡാണ്. PCB ബോർഡ്, 9 വോൾട്ട് ബാറ്ററി വേണം. പിന്നെ ഒരു ബ്ലേഡ് എടുത്തു വെച്ചോ, നിങ്ങൾക്ക് ആവശ്യം വരും. പിന്നൊരു 9 വോൾട്ടിൻ്റെ ക്യാപ്പ്, പിന്നൊരു ഫിലിപ്സിൻ്റെ സ്റ്റാർട്ടർ, ട്യൂബ് ലൈറ്റ് സ്റ്റാർട്ടർ മതി. പിന്നെ ഒരു ബസർ അത്യാവശ്യമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് അലാറം ഒക്കെ അടിക്കുന്ന കേൾക്കണമെങ്കിൽ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നിങ്ങൾ PCB ബോർഡ് എടുക്കുക. അതിൻ്റെ ഫിലിപ്സിൻ്റെ സ്റ്റാർട്ടർ എടുക്കുക. സ്റ്റാർട്ടർ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ട് തുറക്കുക. എന്നിട്ട് അതിലുള്ള ആ കമ്പി, വേണ്ടാത്ത ഇപ്പം ഞാൻ വളച്ചേക്കുന്ന ആ കമ്പി കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ടാണ് ഭയങ്കര ശകലം പാട് തന്നെയായിരുന്നു അത് അടിക്കാൻ. നമ്മളിപ്പോൾ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുക്കുമ്പോൾ തന്നെ സംസാരിക്കുകയല്ല. എന്നിട്ട് നമ്മൾ അതേന്നുള്ള ആ 2 കമ്പിയും കൂടെ എടുക്കുക, കത്രികയും വെച്ച് മുറിച്ചെടുക്കുക. അതാണ് PCB കൊടുക്കുന്നത്. അല്ലാതായിരുന്നേ നമുക്കത് അതേ കൊടുത്താൽ മതിയായിരുന്നു. ആ പുറകെ 2 ഇത് കണ്ടോ സ്റ്റാർട്ടറിൻ്റെ, അതേ കൊടുത്താൽ മതി. ഇത് നേരെ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ PCB വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈഡിൽ. എനിക്കൊന്ന് തെറ്റിപ്പോയതാ ഫ്രണ്ട്സ്. അത് ഞാൻ തിരിച്ചായിരുന്നു വെച്ചിരുന്നത്, നോക്കാം. അത് ഞാൻ നേരെ ആക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്, സോറി. അത് കമ്പി കയറുന്നില്ലാത്തതുകൊണ്ട് തിരിച്ച് ഞാൻ വെച്ചു. ഇങ്ങനെ തന്നെ വെക്കണം. ആ സൈഡിലാണ് നമ്മൾ സോൾഡറിങ് ചെയ്യുന്നത്. ആ സൈഡിലാണ്. അത് വെച്ച് കഴിഞ്ഞു. വെച്ചിട്ട് നമ്മൾ വെച്ചോണ്ടിരിക്കുകയാണത്. അത് ടൈറ്റ് ആക്കണം, എന്നാലേ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് വേണം ഒരു റെഡ് വയറും ബ്ലാക്ക് വയറും എടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. അത് നമുക്ക് അതിലേക്ക് സോൾഡർ ചെയ്യാം. പക്ഷേ ഇതിന് ഞാനൊരു ഇടയ്ക്കൊരു തിരുത്ത് വരുത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇത് ഞങ്ങൾ പുറത്തുകൂടെ തന്നെ ഒരു ബസർ എടുക്കുക, മുറിക്കുക. പക്ഷെ അതിന് മുമ്പേ ശകലം ഗ്ലൂ ഗണ്ണ് ചെയ്യാൻ തേക്കുന്നുണ്ട്. ഇപ്പം കാണിക്കാം. ഗ്ലൂ ഗണ്ണ് തേച്ചിട്ടേ വെക്കത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ അല്ലാതെ വെച്ചാൽ ഇരിക്കത്തില്ല. അപ്പം ഊരി പോകുന്ന പ്രശ്നം കാരണം അല്പം ഗ്ലൂ ഗണ്ണ് തേക്കാം. ഇത് മറു സൈഡിലായിപ്പോയി തേച്ചത്. അതുകൊണ്ട് അത് ഞാൻ ഇളക്കി മാറ്റുന്നുണ്ട്. ഇപ്പം തന്നെ കാണിക്കും. അതുകൊണ്ട് ഫ്രണ്ട്സ്, അത് മറു സൈഡിലാണ്. അതുകൊണ്ട് അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ ഇപ്പുറത്തെ മറു സൈഡിൽ തന്നെ നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കുവാണ് ഫ്രണ്ട്സ്. അത് പക്ഷെ ഇതായിപ്പോയായിരുന്നു. നമ്മൾ പിന്നെ എടുത്ത് തേച്ച് വെച്ചിരിക്കുന്നു ഫ്രണ്ട്സ്. നിങ്ങൾ എന്നിട്ട് ആ ബ്ലാക്ക് വയറും
റെഡ് വയറും താഴെ കൂടെ ഇട്ടിരിക്കുന്നു. കഴുത്തെ ഹോളിൽ കൂടെ താഴോട്ട് ഇട്ടിരിക്കുന്നു. നമ്മൾ അതിൻ്റെ റെഡ് വയർ എടുത്ത് അതിൻ്റെ ബ്ലാക്ക് വയറിലാണ് കണക്ഷൻ കൊടുക്കുന്നത്. ബ്ലാക്ക് വയറിൽ അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. നമ്മുടെ ട്യൂബ് ലൈറ്റ് സ്റ്റാർട്ടറിൻ്റെ റെഡ് വയർ ബസറിൻ്റെ നെഗറ്റീവിലേക്ക് കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞ് അത് നമ്മൾ വെളിയിൽ കൂടെ ആക്കിയെന്ന് പറഞ്ഞ അതായിരുന്നു. അതുകൊണ്ട് കണ്ടോ, ഇപ്പോൾ വെളിയിൽ കൂടെയാണ് നമ്മൾ സോൾഡർ ചെയ്യുന്ന അവിടെ അല്ല, വെളിയിൽ കൂടെയാണ് ആക്കിയേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ബാറ്ററി ക്യാപ്പ് എടുക്കുക, കണക്ടർ. അത് ശാലം മുറിക്കണം ഫ്രണ്ട്സ്, എന്നാലേ അത് കറക്റ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് മുറിക്കാൻ പോയ സമയമാണ് ശാലം പോയെ. അത് കൊടുക്കുക. അത് നമ്മൾ നേരിട്ട് ബസറിൻ്റെ നെഗറ്റീവിലോട്ടാണ് കൊടുക്കുന്നത്, അല്ല പോസിറ്റീവ്. അത് കയറ്റി വെക്കുന്നേ ഉള്ളൂ ഫ്രണ്ട്സ്. വെച്ച് കഴിഞ്ഞ് നമുക്കിപ്പം കാണിക്കും. അത് കഴിഞ്ഞ് ശാലം ചെമ്പ് കമ്പി എടുക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു നമ്മുടെ വലിയ വയറിൻ്റെ ചെമ്പ് കമ്പിയാണ്. ഞാൻ 3 എണ്ണം എടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ് ഫ്രണ്ട്സ്. അതെടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് നമ്മൾ ബസറിൻ്റെ പോസിറ്റീവിൽ നിന്ന് നമ്മുടെ ബാറ്ററി ക്ലിപ്പിൻ്റെ പോസിറ്റീവിലേക്കാണ് ആ ചെമ്പ് കമ്പി കൊടുത്തേരിക്കുന്നത്. അത് നിങ്ങൾ നോക്കണം. എന്തുകൊണ്ട് കണ്ട അത് പക്ഷേ മുട്ടല്ല, മറ്റേ നമ്മൾ കൊടുത്തേക്കുന്നത് ഈ മുട്ടല്ല. നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ ബസറിൻ്റെ നെഗറ്റീവും മറ്റേ പ്ലസും കൂടെ, അതേ മുട്ടുക ചെയ്യല്, മുട്ടി അത് വർക്കാകത്തില്ല ഫ്രണ്ട്സ്. അത് കഴിഞ്ഞ് ബാറ്ററി ക്ലിപ്പിൻ്റെ നെഗറ്റീവ് വയർ വരുന്നുണ്ട്. അത് നമ്മുടെ ഇതിൻ്റെ നെഗറ്റീവ് വയർ എടുത്ത് വെച്ചില്ലായിരുന്നു, ഫിലിപ്സിൻ്റെ സ്റ്റാർട്ടറിൻ്റെ നെഗറ്റീവ് വയർ, അതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അത് നോക്കാം. അത് നമ്മൾ അങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. സോൾഡർ ചെയ്യുന്ന ഞാൻ കാണിക്കുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾക്ക് അടുത്ത വീഡിയോ മറ്റേ ഞാൻ സിമ്പിളായിട്ട് ചെയ്ത രീതി വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി താഴെ. അത് അടിപൊളിയായിട്ട് ഞാൻ ചെയ്തു തരും, ക്രിയേറ്റീവ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കത്തിക്കുകയാണ്. അതിപ്പോൾ തന്നെ ശബ്ദം കേൾക്കുന്നതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, ഈ ഭാഗം മാത്രം ഞാൻ ഡബ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ശബ്ദം കേൾക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ഡബ് ചെയ്യാതെ തന്നെ എടുത്തത്. കേൾക്കാം, നിങ്ങൾക്ക് തന്നെ കേൾക്കാം, നല്ല ശബ്ദമാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക, ഷെയർ ചെയ്യുക. പിന്നെ അടുക്കളയെ വല്ലതും തീ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ നീട്ടി വെക്കാം. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ല, ഷെയർ ചെയ്യാനും ഹലോ ഗായ്സ്, ഏവർക്കും എൻ്റെ ഈ വീഡിയോ, നമ്മുടെ ഫയർ അലാർത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇനിയും പുതിയ വീഡിയോകൾ വേണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നിൽക്കുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൻ നിൽക്കിയാൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നത് വരത്തുള്ളൂ കേട്ടോ. നിങ്ങൾ ഇടണേ. പിന്നെ ഉടനെ തന്നെ ഒരു ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് എന്താ വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ. ക്രാഫ്റ്റോ, ടെക്ക്, ഫുഡ് എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ചേർത്തേക്കാം. പിന്നെ എൻ്റെ 2 ചാനലും കൂടെ ഉണ്ട്, ലോട്ടിലോടുക്ക് സ്പോർട്സും ലോട്ടിലോടുക്ക് മ്യൂസിക്സും. അതൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെയൊക്കെ ലിങ്ക് താഴെ കൊടുത്തേ. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരണം. ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.